ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പി ആയിട്ടൊന്നുമല്ല കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു യാത്രാ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എവിടെയൊക്കെ അപ്പോൾ ചെറിയൊരു ബിസി ആയിട്ടാണ്. ചെറുതായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയേണ്ടി കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്താവട്ടെ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ യാത്ര തുടങ്ങിയിട്ടുണ്ട്. യാത്ര കൊടുക്കുക ചോദിച്ചാൽ കോഴിക്കോട്ടൊക്കെ കേട്ടോ. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ട് ഒന്നങ്ങോട്ട് കോഴിക്കോട്ട് ഭാഗത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് സ്ഥലം ഫോക്കസ് ചെയ്തിട്ടൊന്നല്ല പോണത്. അങ്ങനെ കോഴിക്കോട്ടേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വണ്ടി കയറിയപ്പോൾ നമുക്ക് ഹൈലൈറ്റ് മാളിലും അതേപോലെ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് അങ്ങോട്ട് കണ്ടിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു 2:30-3 മണിയായ ടൈമിലാണ് ഇറക്കിയത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ കോഴിക്കോട്ടേക്ക് പോണ അതിമനോഹരമായ ഒരു സ്ഥലമാണല്ലോ ഈ മരങ്ങളിലൊക്കെ ഉള്ള ഒരു ഭാഗം. ഇനി നമുക്ക് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ അതൊന്നും കാണാൻ കഴിയില്ല. കാരണം ഓരോ വർഷം തോറും നമ്മൾ നാട്ടിൽ വികസനം കൂടും തോറും ഇങ്ങനെ ഓരോന്നായി നശിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇപ്പോൾ കണ്ടില്ല, അവിടേക്ക് നമ്മളെ കോഴിക്കോട്ടേക്ക് പോകുന്ന ഏറ്റവും മനോഹരമായ ഒരു പ്ലേസിൻ്റെ മരങ്ങളൊക്കെ ഇപ്പോൾ ഫുള്ള് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം വികസനം വരുമ്പോൾ ഇങ്ങനെ ഇതാവുകയാണ്. സാധാരണ പറയുക ഒരു മരം വെട്ടിയാൽ 10 മരം നടണമെന്നാണല്ലോ പഴമയുള്ള ചെല്ലുകളെ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ ഭയങ്കര ഇതാട്ടോ. പിന്നെ ഞങ്ങൾ പോണ ടൈമിൽ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ബ്ലോക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പതുക്കെയാണ് പോയിരുന്നത്. പിന്നെ ഭയങ്കര മഴ. ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയണമാണല്ലോ. നല്ല വെയിലേക്കാരും പിന്നെ പെട്ടെന്നേക്കാരും മഴ ഉണ്ട് വരിക. ഞങ്ങൾ പോകുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. റോഡൊക്കെ ആകെ കൊണ്ട് റഷായിട്ടിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഞങ്ങളിങ്ങനെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ എത്തി അങ്ങനെ പാർക്കിങ്ങിൻ്റെ ഏരിയക്ക് പോകട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്നങ്ങോട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതാ വണ്ടിയൊക്കെ ഞങ്ങൾ പാർക്ക് ചെയ്ത്. പിന്നെ ഹൈലൈറ്റ് മാളിനെ കുറിച്ചിട്ട് പിന്നെ കൂടുതലായിട്ട് ഞാൻ പറയുമൊന്നും വേണ്ടല്ലോ, എല്ലാവർക്കും അറിയണതാണ് ഹൈലൈറ്റ് മാൾ, എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ പോണത് നിങ്ങളോട് എൻ്റെ ഫ്രണ്ട്സുകൾക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഞാനിതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. കൊറോണ ഒക്കെ ആയതുകൊണ്ടേക്കാരും ആണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ആദ്യം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കണ്ടിട്ടുണ്ട്. കാരണം കുട്ടികളെ ഒരു പാർക്കിങ് കളിക്കണ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ കേട്ടോ ഞങ്ങൾ ഫസ്റ്റ് പോയത്. പക്ഷെ അവിടെ പോയ ടൈമിലും ആണെങ്കിലോ അവിടെ കുട്ടികളൊന്നുമില്ല. അവരെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിരിക്ക് വെച്ചിരിക്കുകയാണ്. കാരണം ആളില്ല. കാരണം കുട്ടികളൊറ്റൊന്നും ഇപ്പോൾ ഈ ടൈമിൽ ഇറങ്ങാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇക്കാര്യം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെക്കാട്ടി കുറേ ഷോപ്പുകളൊക്കെ അവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ വീണ്ടും വരാനിരിക്കണ കുറേ എണ്ണമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നെസ്റ്റോൻ്റെ അവിടേക്ക് ഞങ്ങൾ ലാസ്റ്റ് പോകാൻ വിചാരിച്ചിട്ട് അത് നമുക്ക് മുകളിലൊക്കെ ഒന്ന് കണ്ടു വരാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ട് കയറിയതാണ്. അപ്പോൾ മുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു തരികയാണ്. കണ്ടില്ല, ഇവിടെ ഒന്നും ആളുകളേ ഇല്ല, ഒഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷെ എന്നാൽ ചില ഷോപ്പിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഓഫറൊക്കെ ഉണ്ട്, നല്ല ഓഫറൊക്കെ ഉണ്ട്. ഡ്രസ്സിൻ്റെ സെക്ഷനിലൊക്കെ നല്ല ഓഫറുണ്ട്. ലേഡീസിൻ്റെ കേട്ടോ അധികം ഓഫറൊക്കെ ഉള്ളത്. അപ്പം അതിലൊക്കെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ. ചില ഭാഗങ്ങളിലെല്ലാം പിന്നെ ഞങ്ങളങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ചിട്ട് എന്താ ഐസ്ക്രീമിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐസ്ക്രീം നിങ്ങൾക്ക് ജസ്റ്റ് അവരുണ്ടാക്കണമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താട്ടോ ഞാൻ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡിൻ്റെ സെക്ഷനിൽ കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ, അതായത് നമ്മളെ നെസ്റ്റോയിലുണ്ടാവില്ല ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഓരോ ഫുഡും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ലഘുവായിട്ടൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ സലാഡ് ഐറ്റംസ്, അങ്ങനെ പൊരിക്കടി അങ്ങനത്തെ മാത്രം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല, കാരണം ടൈം ആവണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ ലഘുവായിട്ട് ഉള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പിന്നെ നെക്സ്റ്റ് നല്ല ഓഫറും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നല്ല ഓഫറുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ ആവശ്യമായ ഇതിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഉപ്പിലിട്ട വിഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇതിനൊക്കെ റേറ്റൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഞാൻ അങ്ങനെ മീനിൻ്റെ സെക്ഷനിലേക്ക്, അങ്ങനെ മീൻ, മട്ടന് അങ്ങനെയുള്ള സെക്ഷനിലേക്കൊക്കെയാണ് പോകുന്നത്. അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചിക്കൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഞങ്ങളിപ്പോൾ പോയിട്ടുള്ളത്. എല്ലാതും അപ് ടു ഡേറ്റ് ആയിട്ടാണ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുകയാണ് ഓരോന്നായിട്ട്. അപ്പോൾ മീനൊക്കെ കണ്ടില്ല, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. എന്താ കണ്ടില്ലേ, ഒരു ഇതോ ഒന്നുമില്ല, ഒക്കെ ഫുൾ ഫ്രഷ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങളും എല്ലാം പർച്ചേസ് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാം കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങിയതിൻ്റെ ശേഷം നമുക്ക് അടുത്തത് ഒഴുക്ക പോവാക്കെ ഇങ്ങനെ വിചാരിച്ച് ഇനി ഒഴുക്കും പോകണ്ട, നമുക്ക് നമ്മളെ വീട്ടിലോട്ട്, കാരണം ഒന്ന് ലൈറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ നേരിട്ട് ഇനി വീട്ടിലേക്കാണ്. അപ്പം ഇനി പോണ ടൈമിൽ നമുക്ക് നല്ലൊരു ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്നിട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നല്ല ഹോട്ടൽ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോഴാണ് നമ്മളെ റോയൽ ഫുഡ് കണ്ടത്. എല്ലാവർക്കും അറിയാമല്ലോ റോയൽ ഫുഡ് നമ്മളെ കുളപ്പുറത്തുള്ളത്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ അവിടുന്ന് രണ്ടാൾക്കും രണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആട്ടെ, ചിക്കൻ ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അത് കണ്ടില്ല, നല്ല ചിക്കൻ ഫ്രൈഡ് റൈസും വെജിറ്റബിൾ. പിന്നെ അതിന് സൈഡ് ഡിഷായിട്ട് ഞങ്ങൾ അൽഫാം ആട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, ഫ്രൈഡ് റൈസിന് നമുക്കതില്ല. അപ്പോൾ അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്ര ഇറങ്ങി. ഒരു 8-9 മണി ആയിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതിൽ ഞാൻ ഫുഡിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുന്നില്ല ഒക്കെ പരാതിയുണ്ട്. അപ്പോൾ എന്താ വീഡിയോ ഒന്ന് ഡിലേ ആയത് കാരണമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് വെയിറ്റ് ആവണേ. ഇനി ഞാൻ എന്നും വീഡിയോ ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. ഓക്കെ, ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.